ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ മെറ്റീരിയൽസ്, ഹെയർ ബൺ മെറ്റീരിയൽസ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, എത്ര രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയാണ്. അപ്പം എൻ്റെ കയ്യിൽ മെറ്റീരിയൽസ് ഇല്ല കേട്ടോ, തീർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടി ഒരു നാലെണ്ണം ഞാൻ മാറ്റി വെച്ചതായിരുന്നു, അതാണ്. അപ്പം അടുത്ത പ്രാവശ്യം ഇൻഷാല്ലാ കൂടുതൽ എടുക്കും. അപ്പം എല്ലാവർക്കും കിട്ടാത്തവർക്കൊക്കെ ഞാൻ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല, അവർ സങ്കടപ്പെട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പം എന്താ ചെയ്യുക, ഇപ്രാവശ്യം വളരെ കുറച്ചാണ് വന്നത്, അതുകൊണ്ടാണ് ആർക്കും തരാൻ പറ്റാഞ്ഞത്. അടുത്ത പ്രാവശ്യത്തിൽ ഇതിലും കൂടുതൽ മെറ്റീരിയൽസൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നൈലോണിൻ്റെതും അതുപോലെ തന്നെ ഇങ്ങനത്തതും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അതേപോലെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. 1 കിലോ ആയിട്ടും അല്ലാതെയും ഒക്കെ എടുക്കാം. 1 കിലോ എല്ലാം മിക്സ് ചെയ്തിട്ട് അതിൽ കുറവില്ല, പിന്നെ ഓരോ കിലോ ആക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് നോക്കാം. ഇതൊക്കെ വളരെ സിമ്പിളാണ്, ഇതിൽ കട്ട് ചെയ്യാൻ നമുക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനത്തെ മോഡൽ മെറ്റീരിയലാണ്, ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം 5 രൂപേൻ്റെ ബണ്ണൊന്നും ഇല്ല, എല്ലാം 10 രൂപ ആക്കിയിട്ടുണ്ട്. ഷോപ്പിൽ തന്നെ 10 രൂപയാണ്, പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതിൻ്റെ റേറ്റ് 20-18 ഒക്കെയാണ്. അപ്പം നമുക്കിത് 18-20 ഒക്കെ ഉള്ളത് നമുക്ക് 10 രൂപ 15 രൂപക്കൊക്കെ കൊടുക്കാം. 10 രൂപേൻ്റെ നമുക്ക് 5 രൂപക്കൊക്കെ കൊടുക്കാം ഷോപ്പിൽ, അല്ലാതെ നമുക്ക് 18-20നൊക്കെ തന്നെ സെയിൽ ചെയ്യാം. റീറ്റെയിലായിട്ടാണെങ്കിൽ ഹോൾസെയിൽ റേറ്റാണ് കുറഞ്ഞു കൊടുക്കേണ്ടത്. ഇത് ഇത്രയേ ഉള്ളൂ, ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊക്കെ പുതിയത് വന്ന മോഡലാണ് കേട്ടോ. അടുത്തത് ഇത് ഒരു നൈലോണിൻ്റെ ഒരു മോഡൽ തന്നെയാണ്. ഇതൊക്കെ നല്ല ക്ലോത്താണ്, എത്ര വേണമെങ്കിലും നമുക്ക് വാഷ് ചെയ്യാം, ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ബണ്ണാണ് ഇത്. നമുക്ക് ഷോപ്പിൽ ഇതിൻ്റെ റേറ്റും 18-20നൊക്കെ തന്നെ, 10 രൂപ ആ റേറ്റിനൊക്കെ തന്നെയാണ്. നമുക്കിത് കൊടുക്കുന്ന സമയത്ത് 5 രൂപ 8 രൂപയൊക്കെ ആക്കി കൊടുക്കാം. പിന്നെ ഇതേപോലത്തെ ഒരു ടേപ്പ് എടുത്തിട്ട് നമുക്ക് ഇതിന് 1 ഇഞ്ച് അളവിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മളെ കൈയിൻ്റെ ഒരു ഏകദേശം ഒരു കണക്കനുസരിച്ച് ഇങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പം ഇത് കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും, അതിനനുസരിച്ച് പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഫസ്റ്റ് മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, പിന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ നല്ല തിരിച്ച് നല്ല വൃത്തിയാക്കി നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് സോൺ പാരി. ഇതൊക്കെ നമുക്ക് പിന്നെ ഇതിൻ്റെയൊക്കെ നെയിം പറയുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അറിയണമെങ്കിൽ ഫ്ലിപ്കാർട്ടിലൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെയൊക്കെ റേറ്റ്. ഇത് നമുക്കൊരു അര ഇഞ്ച് വലുപ്പത്തിൽ കട്ട് ചെയ്യുക, വളരെ ചെറുതായി കട്ട് ചെയ്യരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് പിന്നി പോവും. കുറച്ച് കൂടുതലായി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ തിരിച്ചിടുമ്പോൾ നല്ല വൃത്തിയായി കിട്ടുമല്ലോ. അപ്പം ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് റീറ്റെയിലായി കൊടുക്കുന്ന സമയത്ത് 4 രൂപയ്ക്ക് കൊടുക്കാം, അല്ലാതെ ഷോപ്പിലൊക്കെ ഹോൾസെയിൽ വിലക്കാണെങ്കിൽ 2 രൂപയ്ക്കൊക്കെ കൊടുക്കാം കേട്ടോ, 1 രൂപ 2 രൂപയ്ക്കൊക്കെ. പിന്നെ ഇത് വെൽവെറ്റ് മോഡൽ മെറ്റീരിയലാണ്, ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ ഒത്തിരി പ്രാവശ്യം വാഷ് ചെയ്യാനൊക്കെ പറ്റും, ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്തിട്ടുണ്ട് എൻ്റെ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പം ഇത് നമുക്ക് കുറച്ച് വീതിയിൽ തന്നെ കട്ട് ചെയ്യാം, ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യുന്ന സമയത്ത് നന്നായി മൂർച്ചയുള്ള കത്രിക കൊണ്ട് തന്നെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ വൃത്തിയായി കിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ നല്ല മൂർച്ചയുള്ള കത്രിക തന്നെ വാങ്ങാൻ നോക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപ തന്നെയാണ്. ഇത് നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന സമയത്ത് 15 രൂപ ഒക്കെ ആയിട്ട് കൊടുക്കുക. 10 രൂപയ്ക്ക് കൊടുത്താലും നഷ്ടമൊന്നുമില്ല, ലെങ്ത്ത് ഉള്ള മെറ്റീരിയലാണ് ഇതൊക്കെ. പിന്നെ കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ പാക്കിംഗ് കവറാണ്, ഇതിലെങ്ങനെ പാക്ക് ചെയ്യേണ്ടതെന്ന്. ഇങ്ങനത്തെ ചെറിയ ബണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ 12 എണ്ണമൊക്കെ വെച്ചിട്ട് ഇതിലിടാം കേട്ടോ. ഇനി ഇങ്ങനത്തെ പാക്കിംഗ് കവറൊന്നും കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട, ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഇങ്ങനത്തെ പാക്കിംഗ് കവർ കിട്ടുമെന്ന്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം ഞാൻ ഇങ്ങനത്തെ പാക്കിംഗ് കവറ് കിട്ടുമെന്ന് നോക്കാം.
അങ്ങനെ ആണെങ്കിൽ ഞാൻ അറിയിക്കാം കേട്ടോ, മെറ്റീരിയൽ വാങ്ങുന്നവരോട് ഞാൻ പറയാം, ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പാക്കിംഗ് കവറും വാങ്ങാമല്ലോ. എന്നിട്ട് ഇങ്ങനത്തെ ബണ്ണ് ഒരു 12 എണ്ണം ഇതിലിട്ട് കൊടുക്കാം. 12 എണ്ണത്തിന് ആവുമ്പോൾ നമുക്കിത് 30 രൂപക്ക് ഹോൾസെയിലായിട്ട് ഒരു പാക്കറ്റിന് 30 രൂപക്ക് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ വലിയ വിലക്ക് സെയിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം വലിയ വിലക്ക് സെയിൽ ചെയ്യുമ്പോൾ പിന്നെ നമ്മളവിടെ നിന്ന് ആരും വാങ്ങാതാവും. അപ്പോൾ കുറച്ച് കുറച്ച് സെയിൽ ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ നമ്മളൊക്കെ. അപ്പം അതിനനുസരിച്ച് വിലയും നമ്മളെല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് തന്നെ വലിയ വില ഒന്നും പറയാതിരിക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ഷോപ്പിൽ പോയി സെയിൽ ചെയ്യേണ്ടത്, അല്ലാതെ റീറ്റെയിലായിട്ടോ ഹോൾസെയിലായിട്ടോ ഒക്കെ. അതുപോലെ തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു ഷോപ്പിലൊക്കെ പോയി ചോദിക്കുന്ന സമയത്ത് അവർ വാങ്ങിയിട്ട് വരില്ല. അപ്പം നിരാശരാവാതെ കുറേ ഷോപ്പുകളിലൊക്കെ പോയി ചോദിക്കുക. എന്നിട്ട് അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ബിസിനസ് ചെയ്യേണ്ടത്. അപ്പം ഒരു ഷോപ്പിൽ എടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് വെറുതെ ആയല്ലോ വാങ്ങിയത് എന്നൊന്നും വിചാരിച്ച് സങ്കടപ്പെടരുത്. നമ്മൾ ഓരോ ഷോപ്പിലും അല്ലാതെ പിന്നെ ഓൺലൈനായിട്ടും ഒക്കെ ചെയ്ത് നോക്കുക കേട്ടോ. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് നല്ല ഗ്രൂപ്പുകളുണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിലും പേജ് ഉണ്ടാക്കിയിട്ടും അങ്ങനെയൊക്കെ നമ്മൾ ബിസിനസ് വളർത്തി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇങ്ങനത്തെ ബണ്ണൊക്കെ പാക്കറ്റിലാക്കി കൊടുക്കേണ്ടത് 50 എണ്ണം വെച്ചിട്ടാണ്. 50 എണ്ണത്തിന് നമുക്ക് 110 രൂപക്കൊക്കെ കൊടുക്കാം കേട്ടോ ഷോപ്പിൽ. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് അടിക്കുന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം താങ്ക് യു.